കവിതാരാമത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജി രാമചന്ദ്രൻ പിള്ള തുടക്കം മുതൽ എഴുതിയ കവിതകളുടെ പൊതു സ്വഭാവം സമൂഹത്തിലെ തിന്മകളോടുള്ള പ്രതികരണങ്ങളാണ്. ഭാരതീയ സംസ്കാരത്തിലും പൈതൃകത്തിലും അഭിമാനം കൊള്ളുന്നൊരു മനസ്സിൻ്റെ ഉടമയാണെങ്കിലും ദുരാചാരങ്ങളോടും അസമത്വങ്ങളോടും സന്ധി ചേരാൻ കഴിയാത്ത ചിന്തകളിൽ നിന്നുള്ള രചനകളാണ് ജി രാമചന്ദ്രൻ പിള്ളയുടേത്. ഭാരതീയ പൈതൃകത്തിലും സംസ്കാരത്തിലും അഭിമാനം കൊള്ളുന്നൊരു മനസ്സിൻ്റെ ഉടമയാണെങ്കിലും ദുരാചാരങ്ങളോടും അസമത്വങ്ങളോടും സന്ധി ചേരാൻ കഴിയാത്ത ചിന്തകളിൽ നിന്നുമുള്ള രചനകളാണ് ജി രാമചന്ദ്രൻ പിള്ളയുടേത്. ബന്ധങ്ങളുടെയും സൗഹൃദങ്ങളുടെയും ശരിക്കുള്ള വിലയും മേന്മയും മനസ്സിലാക്കാത്തതാണ് ഇന്നത്തെ തലമുറയെ സ്വാർത്ഥതയുടെയും ഇടുങ്ങിയ ചിന്താഗതിയുടെയും ഇരുട്ടിലേക്ക് തളച്ചിട്ടതെന്ന ചിന്ത കവിയെ അലട്ടുന്നു. ഗുരുക്കന്മാർ, മാതൃപിതൃ സഹോദര ബന്ധങ്ങൾ എന്നിവ നല്ല രീതിയിൽ കാത്തുസൂക്ഷിക്കുന്ന തലമുറയ്ക്ക് മാത്രമേ നാടിനെ നല്ല രീതിയിലേക്ക് നയിക്കാൻ കഴിയൂ. ഇവയെല്ലാം പഴയകാല കവിതകളുടെ ചിട്ടവട്ടങ്ങളോടുകൂടി രചിക്കാനാണ് കവി ശ്രമിച്ചിട്ടുള്ളത്. കവിത പരിദേവനം. ഗൃഹാതുരത്വമാണ് ഈ കവിതയിലെ പ്രതിപാദ്യ വിഷയം. ഗതകാല സ്മരണകൾ മനുഷ്യ സഹജമാണ്. മുൻകാലങ്ങളിൽ അനുഭവിച്ച നല്ല കാര്യങ്ങൾ, എന്തിന് കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ, കാഴ്ചകൾ ഒക്കെ മനസ്സിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഓടിയെത്തും. ഇനി ഒരിക്കലും അതൊന്നും തിരികെ വരാൻ സാധ്യതയില്ലെന്നറിഞ്ഞിട്ടും അതൊന്നും നടക്കാൻ സാധ്യതയില്ലെന്നറിഞ്ഞിട്ടും വീണ്ടും വീണ്ടും മനസ്സിനെ ഇത്തരം ചിന്തകൾ അലട്ടാറുണ്ട്. അങ്ങനെയുള്ള ചില ചിന്തകളാണ് ഈ കവിതയ്ക്ക് ആധാരം. പൊട്ടിച്ചിരിക്കും പ്രഭാതത്തിനന്നൊക്കെ സൗരഭ്യമുണ്ടായിരുന്നു. പാണൻ്റെ പാട്ടിൻ്റെ ഈണത്തിലാടുന്ന ഭവനങ്ങളുണ്ടായിരുന്നു. പൊട്ടിച്ചിരിക്കും പ്രഭാതത്തിനന്നൊക്കെ സൗരഭ്യമുണ്ടായിരുന്നു. പാണൻ്റെ പാട്ടിൻ്റെ ഈണത്തിലാടുന്ന ഭവനങ്ങളുണ്ടായിരുന്നു. നെല്ലോല ചിക്കിപ്പതം വന്ന കാറ്റിൻ്റെ കല്ലോലമുണ്ടായിരുന്നു. ചെല്ലക്കിളിക്കൂട്ടമാലപിച്ചിടുന്ന സങ്കീർത്തനം കേട്ടിരുന്നു. നെല്ലോല ചിക്കിപ്പതം വന്ന കാറ്റിൻ്റെ കല്ലോലമുണ്ടായിരുന്നു. ചെല്ലക്കിളിക്കൂട്ടമാലപിച്ചിടുന്ന സങ്കീർത്തനം കേട്ടിരുന്നു. കാറ്റിൻ്റെ തോളത്തെഴുന്നള്ളും 1000 സൗഗന്ധ്യമുണ്ടായിരുന്നു. തുള്ളിക്കലമ്പി കുണുങ്ങിക്കുതിക്കുന്ന കാട്ടാറുമുണ്ടായിരുന്നു. കാറ്റിൻ്റെ തോളത്തെഴുന്നള്ളും 1000 സൗഗന്ധ്യമുണ്ടായിരുന്നു. തുള്ളിക്കലമ്പി കുണുങ്ങിക്കുതിക്കുന്ന കാട്ടാറുമുണ്ടായിരുന്നു. വെള്ളക്കടുക്കൻ നിരന്നുള്ള തീരവും പൊന്തയും ഉണ്ടായിരുന്നു. മറ്റെങ്ങുമില്ലാത്ത പച്ചപ്പു നൽകുന്ന പരിശുദ്ധിയുണ്ടായിരുന്നു. വെള്ളക്കടുക്കൻ നിരന്നുള്ള തീരവും പൊന്തയും ഉണ്ടായിരുന്നു. മറ്റെങ്ങുമില്ലാത്ത പച്ചപ്പു നൽകുന്ന പരിശുദ്ധിയുണ്ടായിരുന്നു. കാലാശ്വമെങ്ങോ കടിഞ്ഞാണു പൊട്ടിച്ചു യാഗാശ്വമായി കുതിച്ചു. ശീലം കുളമ്പിൻ ചവിട്ടേറ്റുടഞ്ഞിന്നു മാൽ കൊണ്ടു കേഴുന്നു ദീനം. കാലാശ്വമെങ്ങോ കടിഞ്ഞാണു പൊട്ടിച്ചു യാഗാശ്വമായി കുതിച്ചു. ശീലം കുളമ്പിൻ ചവിട്ടേറ്റു ഉടഞ്ഞിന്നു മാൽ കൊണ്ടു കേഴുന്നു ദീനം. മാനം ചുഴറ്റുന്ന അഹങ്കാരഗൃത്രങ്ങൾ മാത്സര്യമോടേറ്റു കാൺകേ.
മീതെ പറക്കുന്ന ഭാവിക്കുരുന്നിൻ്റെ വാവിട്ട രോദനം കേൾപ്പൂ. മാനം ചുഴറ്റുന്ന അഹങ്കാരഗൃത്രങ്ങൾ മാത്സര്യമോടേറ്റു കാൺകേ. മീതെ പറക്കുന്ന ഭാവിക്കുരുന്നിൻ്റെ വാവിട്ട രോദനം കേൾപ്പൂ. കത്തും തിരി കണ്ടു പാഞ്ഞെത്തും ഈയലിൻ ഉത്കണ്ഠയാണിന്നു ചുറ്റും. പക്കത്തൊളിച്ചെത്തി ഇറ്റുന്ന നാവുള്ള പല്ലികളാണിന്നു ചുറ്റും. കത്തും തിരി കണ്ടു പാഞ്ഞെത്തും ഈയലിൻ ഉത്കണ്ഠയാണിന്നു ചുറ്റും. പക്കത്തൊളിച്ചെത്തി ഇറ്റുന്ന നാവുള്ള പല്ലികളാണിന്നു ചുറ്റും. പാവം പരിതാപമാളുന്ന കൊക്കിൻ്റെ കണ്ഠം വിഴുങ്ങും കുറുക്കൻ. പാവങ്ങളെന്നും കുരുങ്ങുന്നു ചാതുര്യമേറുന്ന മേലാളർ മുമ്പിൽ. പാവം പരിതാപമാളുന്ന കൊക്കിൻ്റെ കണ്ഠം വിഴുങ്ങും കുറുക്കൻ. പാവങ്ങളെന്നും കുരുങ്ങുന്നു ചാതുര്യമേറുന്ന മേലാളർ മുമ്പിൽ. എങ്ങോ ഗതികെട്ടു സത്യം നുണയുന്ന ദീനർ ശിരസ്സുയർത്തുന്നു. അന്നോളം ഈ നാട് സ്വാതന്ത്ര്യലബ്ധിക്കു കൈകാലടിച്ചേങ്ങുമെന്നും. എന്നോ ഗതികെട്ടു സത്യം നുണയുന്ന ദീനർ ശിരസ്സുയർത്തുന്നു. അന്നോളം ഈ നാട് സ്വാതന്ത്ര്യലബ്ധിക്കു കൈകാലടിച്ചേങ്ങുമെന്നും. തൊണ്ടയിൽ മുള്ളു കുരുങ്ങിയ ഒരു കുറുക്കൻ്റെ വായിൽ കഴുത്തിട്ട് ആ മുള്ളെടുക്കാൻ ശ്രമിച്ച കൊക്കിനെയാണ് ഇവിടെ സൂചിപ്പിച്ചത്. കവിത വിഷാദം. വിഷുക്കാലം അണയുകയായി. ഭൂമിദേവി പ്രകൃതി അതീവ സുന്ദരിയാകുന്ന കാലഘട്ടം. പക്ഷേ നമ്മുടെ ഇന്നത്തെ അവസ്ഥ വളരെ വ്യത്യസ്തമാണ്. കാലങ്ങളായി മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. കണിക്കൊന്ന പൂക്കുന്ന കാലമോ ഇല്ലാതാവുന്ന കാലമോ ഒന്നും നിശ്ചയമില്ല. മഴക്കാലം എപ്പോഴാണ് എന്ന് നമുക്കറിയില്ല. അങ്ങനെ ഒരു കാലാവസ്ഥ നമുക്ക് ഇല്ലാതെ ആയിരിക്കുന്നു തോന്നിപ്പോകുന്നു. ഇതിനെല്ലാം യഥാർത്ഥത്തിൽ കാരണക്കാർ മനുഷ്യർ തന്നെയല്ലേ എന്നാണ് ഞാൻ ഈ കവിതയിലൂടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. വിഷാദം. വിഷുപക്ഷി പാടി തിമിർക്കുന്ന കാലം വിഷാദത്തോടോർക്കുന്നു മാലോകരിപ്പോൾ. വിഷക്കാറ്റു വീശി പിടയ്ക്കുന്ന പാരും വിവക്ഷിച്ചു കണ്ണീർ പൊഴിക്കുന്നു പ്രാണൻ. വിഷുപക്ഷി പാടി തിമിർക്കുന്ന കാലം വിഷാദത്തോടോർക്കുന്നു മാലോകരിപ്പോൾ. വിഷക്കാറ്റു വീശി പിടയ്ക്കുന്ന പാരും വിവക്ഷിച്ചു കണ്ണീർ പൊഴിക്കുന്നു പ്രാണൻ. കണിക്കൊന്ന പൂക്കുന്ന കാലങ്ങൾ മാറി കണിക്കായൊരുങ്ങാതെ ധാത്രി ശയിപ്പൂ. മിനക്കെട്ടു മണ്ണിൽ കിളയ്ക്കാതെ അന്നത്തിനന്യൻ്റെ പാടത്തു കണ്ണട്ടിരിപ്പൂ. കണിക്കൊന്ന പൂക്കുന്ന കാലങ്ങൾ മാറി കണിക്കായൊരുങ്ങാതെ ധാത്രി ശയിപ്പൂ. മിനക്കെട്ടു മണ്ണിൽ കിളയ്ക്കാതെ അന്നത്തിനന്യൻ്റെ പാടത്തു കണ്ണട്ടിരിപ്പൂ. വിളക്കാലമെന്നൊക്കെ ആരോ പറഞ്ഞു മറക്കാമതൊക്കെ പഴങ്കാല സത്യം. കതിർക്കറ്റയാരുണ്ടറിയുന്നോരു പുത്തൻ മുറക്കാരു ചിത്രത്തിൽ നിന്നല്ലേ കാൺമൂ. പുഴക്കാറ്റിലുള്ളം കുളിർക്കുന്ന ഭൂമി പുഴത്തീരമാണ്ടും പിടയ്ക്കുന്നു ചൂടിൽ. മഴക്കാലമെന്നൊന്നുമില്ലാത്ത തോതിൽ പിഴച്ചുള്ള അവസ്ഥയ്ക്കിതാരെ പഴിക്കും. പുഴക്കാറ്റിലുള്ളം കുളിർക്കുന്ന ഭൂമി
പുഴത്തീരമാണ്ടും പിടയ്ക്കുന്നു ചൂടിൽ. മഴക്കാലമെന്നൊന്നുമില്ലാത്ത തോതിൽ പിഴച്ചുള്ള അവസ്ഥയ്ക്കിതാരെ പഴിക്കും. നനഞ്ഞുള്ള മണ്ണിൻ്റെ രോമാഞ്ചമെല്ലാം നമുക്കന്നമാകേണ്ടതാണെന്നിരിക്കെ കരഞ്ഞൂറി ഒന്നിച്ച കണ്ണീരുപോലെ ഒരിറ്റുള്ള വെള്ളത്തിനാരെന്നു ചൊല്ലാം. എനിക്കെൻ്റെ നാടിൻ്റെ മാറും മുഖത്തെ കനൽക്കാറ്റു വീശുന്ന മാറും യുഗത്തെ നിലയ്ക്കാത്ത മാറ്റത്തിലാഴും യുഗത്തെ നമിക്കാതെ ആവില്ലൊഴുക്കിൽ തുടിപ്പൂ. കൃഷിക്കുള്ള മർത്യൻ്റെ മോഹം പൊലിഞ്ഞു, കൃഷിക്കുള്ള മണ്ണിൽ കിളിർക്കുന്നു സൗധം. കുടിക്കുന്ന വെള്ളം ചുരത്തുന്നിടങ്ങൾ നികത്താൻ മടിക്കാത്ത തൻ കാര്യലോഭം. കൃഷിക്കുള്ള മർത്യൻ്റെ മോഹം പൊലിഞ്ഞു, കൃഷിക്കുള്ള മണ്ണിൽ കിളിർക്കുന്നു സൗധം. കുടിക്കുന്ന വെള്ളം ചുരത്തുന്നിടങ്ങൾ നികത്താൻ മടിക്കാത്ത തൻ കാര്യലോഭം. കരുത്തുള്ള മേഘം തടുക്കും മരങ്ങൾ കരുത്തുള്ള കയ്യിൽ പിടയ്ക്കുന്ന നേരം. വിഷുപക്ഷി എങ്ങോ പറന്നെന്നു തോന്നി, വിഷുക്കാലം എങ്ങോ മറഞ്ഞെന്നു തോന്നി. വെളുപ്പുള്ള ഗൃത്രങ്ങളെത്തി പതുക്കെ മുളപ്പിച്ചു നാറുന്നവർക്കുള്ള രീതി. നമുക്കുള്ള നന്മുത്തു കൈവിട്ടുപോയി, നമുക്കപ്പഴേ മണ്ണു കൈമോശമായി. നമിച്ചിട്ടു കാൽ തൊട്ടു കൈനീട്ടമേൽക്കും നമുക്കുള്ളൊരാചാരമെല്ലാം മറന്നു. പണത്തൊട്ടു നൽകുന്ന കാർന്നോരുമേതോ പകൽ വീട്ടിലാണെന്നതാണിന്നു സത്യം. നമിച്ചിട്ടു കാൽ തൊട്ടു കൈനീട്ടമേൽക്കും നമുക്കുള്ളൊരാചാരമെല്ലാം മറന്നു. പണത്തൊട്ടു നൽകുന്ന കാർന്നോരുമേതോ പകൽ വീട്ടിലാണെന്നതാണിന്നു സത്യം. അണഞ്ഞില്ല സംസ്കാര ദീപങ്ങളിന്നും, ചെരാതെന്ന പോലുണ്ടു മിന്നുന്നു കാൺമു. ചൊരിഞ്ഞിറ്റു സ്നേഹം പകർന്നിടുമെങ്കിൽ വിരിഞ്ഞാർത്തു വീണ്ടും വിഷുക്കാലമെത്തും. അണഞ്ഞില്ല സംസ്കാര ദീപങ്ങളിന്നും, ചെരാതെന്ന പോലുണ്ടു മിന്നുന്നു കാൺമു. ചൊരിഞ്ഞിറ്റു സ്നേഹം പകർന്നിടുമെങ്കിൽ വിരിഞ്ഞാർത്തു വീണ്ടും വിഷുക്കാലമെത്തും. വിരിഞ്ഞാർത്തു വീണ്ടും വിഷുക്കാലമെത്തും. കവിത അഹല്യ. സ്ത്രീപക്ഷത്തിൻ്റെ പ്രതീകമാണ് അഹല്യ. എന്നും സ്ത്രീകൾ വിവേചനത്തിന് അടിമപ്പെട്ടുകൊണ്ടേയിരുന്നു. പണ്ടും ഇന്നും അത് തുടരുന്നു എന്നുള്ളത് ദുഃഖകരമായ അവസ്ഥയാണ്. ഇന്നും നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രധാന തെരുവിൽ കൂടി ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ള കഷ്ടമായ അവസ്ഥ ഇതിലൂടെ ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അഹല്യ. പൂമുല്ലവല്ലികൾ ശുഷ്കിച്ച തേന്മാവിൽ ആമോദമോടാർത്തു ചുറ്റിപ്പിണഞ്ഞ പോൽ ഇന്ദ്രിയ നിഗ്രഹം ശീലിച്ച മാമുനിക്കിഷ്ടങ്ങളർപ്പിച്ച അഹല്യവാണാശ്രമേ. പൂമുല്ലവല്ലികൾ ശുഷ്കിച്ച തേന്മാവിൽ ആമോദമോടാർത്തു ചുറ്റിപ്പിണഞ്ഞ പോൽ ഇന്ദ്രിയ നിഗ്രഹം ശീലിച്ച മാമുനിക്കിഷ്ടങ്ങളർപ്പിച്ച അഹല്യവാണാശ്രമേ. നിഷ്ഠതൻ തീക്കനൽ വാരിത്തളരാതെ തന്നിഷ്ടഭാണ്ഡങ്ങൾ പൂഴ്ത്തിയോ വച്ചോളവൾ. അഷ്ടാംഗയോഗവും പൂജയും
വിസ്മരിച്ചിഷ്ടൻ പുണർന്നതോർത്തത്ഭുതപ്പെട്ടുപോയി. നിഷ്ഠതൻ തീക്കനൽ വാരിത്തളരാതെ തന്നിഷ്ടഭാണ്ഡങ്ങൾ പൂഴ്ത്തിവച്ചോളവൾ. അഷ്ടാംഗയോഗവും പൂജയും വിസ്മരിച്ചിഷ്ടൻ പുണർന്നതോർത്തത്ഭുതപ്പെട്ടുപോയി. കെട്ടിപ്പിടിച്ചൊരാ കൈകൾക്ക് ശക്തിയും കായത്തിനാകാര പുഷ്ടിയും തോന്നവേ, വെട്ടം മുനിയാത്ത നേരത്തു കാമനക്കൂറ്റൻ കയററ്റു പാഞ്ഞതായോത്തവൾ. കെട്ടിപ്പിടിച്ചൊരാ കൈകൾക്കു ശക്തിയും കായത്തിനാകാര പുഷ്ടിയും തോന്നവേ, വെട്ടം മുനിയാത്ത നേരത്തു കാമനക്കൂറ്റൻ കയററ്റു പാഞ്ഞതായോർത്തവൾ. പെട്ടെന്നു ഭർത്താവ് ദ്വിത്വം വരിച്ചുവോ, മട്ടൊക്കെ മാറി കിതയ്ക്കുന്നു രണ്ടുപേർ. തെറ്റാരിതാരോടു ചെയ്തെന്നു നോക്കാതെ പൊട്ടിത്തെറിച്ചോങ്ങിനാനൊരാൾ ശാപവാൾ. പെട്ടെന്നു ഭർത്താവ് ദ്വിത്വം വരിച്ചുവോ, മട്ടൊക്കെ മാറി കിതയ്ക്കുന്നു രണ്ടുപേർ. തെറ്റാരിതാരോടു ചെയ്തെന്നു നോക്കാതെ പൊട്ടിത്തെറിച്ചോങ്ങിനാനൊരാൾ ശാപവാൾ. സ്ത്രീയൊരു പച്ചില മുള്ളിൽ വീഴുമ്പോഴും ആ ഇല മേലൊരു മുള്ളു വീഴുമ്പോഴും കീറിപ്പിടയുന്നു ഹൃത്തടം. താപസവാക്കിൻ ശരങ്ങളേറ്റാകെ തകർന്നു പോയി. സ്ത്രീയൊരു പച്ചില മുള്ളിൽ വീഴുമ്പോഴും ആ ഇല മേലൊരു മുള്ളു വീഴുമ്പോഴും കീറിപ്പിടയുന്നു ഹൃത്തടം. താപസവാക്കിൻ ശരങ്ങളേറ്റാകെ തകർന്നു പോയി. മാനസം കല്ലാക്കി നോക്കവേ ഭർത്താവ് മേനി ശിലാരൂപമാക്കി ശാപത്തിനാൽ. ബോധ്യമാകാത്തോരു കുറ്റമേറ്റൻപിനായി രാമപാദസ്പർശ കാംക്ഷാ വിവശയായി. മാനസം കല്ലാക്കി നോക്കവേ ഭർത്താവ് മേനി ശിലാരൂപമാക്കി ശാപത്തിനാൽ. ബോധ്യമാകാത്തോരു കുറ്റമേറ്റൻപിനായി രാമപാദസ്പർശ കാംക്ഷാ വിവശയായി. ജീവികൾക്കൊപ്പം പിറക്കുന്നൊരാസക്തി പാവന ചിന്തയാൽ മൂടി ജീവിക്കലും. പെണ്ണിനായി അന്നുമീ ഇന്നും വിവേചന പാടവം മാനവ ദൗർബല്യമെന്നതോ. ജീവികൾക്കൊപ്പം പിറക്കുന്നൊരാസക്തി പാവന ചിന്തയാൽ മൂടി ജീവിക്കലും. പെണ്ണിനായി അന്നുമീ ഇന്നും വിവേചന പാടവം മാനവ ദൗർബല്യമെന്നതോ. വാതാതപം വർഷമേറ്റേറ്റു വർഷങ്ങൾ വാരണം ചെയ്തവൾ രാമനെത്തും വരെ. നീതിന്യായങ്ങളെ തൊട്ടറിഞ്ഞിടുന്ന രാമപാദസ്പർശമേറ്റവൾ മുക്തയായി. പാതയോരത്തും പണിസ്ഥലത്തും പെണ്ണു നിത്യേന ശക്രൻ്റെ കൗശലത്തിന്നിര. ശാപശിലാരൂപിയാകുന്നുവെങ്കിലും രാമപാദസ്പർശം ഇന്നെത്ര ദൂരെയായി. പാതയോരത്തും പണിസ്ഥലത്തും പെണ്ണ് നിത്യേന ശക്രൻ്റെ കൗശലത്തിന്നിര. ശാപശിലാരൂപിയാകുന്നുവെങ്കിലും രാമപാദസ്പർശം ഇന്നെത്ര ദൂരെയായി. കവിത സാന്ത്വന ഗീതം. മനുഷ്യൻ വികാരജീവിയാണ്. അവന് സ്നേഹം, സാന്ത്വനം ഇതെല്ലാം ഊർജം നൽകുന്നു. ഏകാഗിയായി പോകുമ്പോൾ, പലപ്പോഴും ഇതെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവൻ എത്രമാത്രം അവശനായിത്തീരുന്നു എന്നുള്ളത് അനുഭവത്തിൽ നിന്നും എല്ലാവർക്കും അറിയാം. ഒരു സാന്ത്വനത്തിനു വേണ്ടി എന്നും മനുഷ്യൻ അത് കുടുംബത്തിൽ നിന്നാവാം, കൂട്ടുകാരിൽ നിന്നാകാം, ഇണയിൽ നിന്നാവാം. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ അവൻ ഇഷ്ടപ്പെടുന്ന സാന്ത്വനം തൻ്റെ ഇണയിൽ നിന്നാണ്. സാന്ത്വന ഗീതം. സന്തപ്ത ജീവിത പന്ഥാവിലന്നു നീ സാന്ത്വന ഗീതമായി വന്നു.
വെന്തുരുകുന്നൊരനുള്ളം കുളിരുവാൻ എന്തെന്തു ത്യാഗം സഹിച്ചു. സന്തപ്ത ജീവിത പന്താവിലന്നു നീ സാന്ത്വന ഗീതമായി വന്നു. വെന്തുരുകുന്നൊരനുള്ളം കുളിരുവാൻ എന്തെന്തു ത്യാഗം സഹിച്ചു. ചുള്ളികൾ പോലഹോ ശുഷ്കിച്ച ജീവനിൽ ചേതന വീണ്ടും തുടിച്ചു. ചന്തമിയെന്ന നിൻ വാക്കിലും നോക്കിലും ചന്ദന ശൈത്യം നുകർന്നു. ഹോമിക്കുമാറായി മാറിയ ജീവിതം മോഹിക്കുമാറാക്കി മാറ്റി. മോഹിച്ചൊരിത്തിരി സ്നേഹം ഒരിക്കൽ ഞാൻ മോഹം ശമിക്ക നീ തന്നു. ഹോമിക്കുമാറായി മാറിയ ജീവിതം മോഹിക്കുമാറാക്കി മാറ്റി. മോഹിച്ചൊരിത്തിരി സ്നേഹം ഒരിക്കൽ ഞാൻ മോഹം ശമിക്ക നീ തന്നു. പാഴ്മുള മാത്രമായി മാറിയ ജീവിതം പുല്ലാങ്കുഴലാക്കി മാറ്റി. പാട്ടുകൾ പാടാൻ മറന്നൊരിയൻ മനം പാട്ടിൽ ലയിക്കാൻ തുടങ്ങി. പാഴ്മുള മാത്രമായി മാറിയ ജീവിതം പുല്ലാങ്കുഴലാക്കി മാറ്റി. പാട്ടുകൾ കേൾക്കാൻ മറന്നൊരിയൻ മനം പാട്ടിൽ ലയിക്കാൻ തുടങ്ങി. ഇന്നലെയോളം തപിച്ചൊരിയൻ മനം ഇന്നെത്ര ശാന്തമാണോത്താൽ. ഇഷ്ടേ നിന്മാറിൽ മറന്നു മയങ്ങി ഞാൻ ഇണ്ടലു പാടേ മറന്നു. ഇന്നലെയോളം തപിച്ചൊരിയൻ മനം ഇന്നെത്ര ശാന്തമാണോത്താൽ. ഇഷ്ടേ നിന്മാറിൽ മറന്നു മയങ്ങി ഞാൻ ഇണ്ടലു പാടേ മറന്നു. നിന്റെ ഈ പേലവ ഹാർദ തലോടൽ ഞാൻ എന്നും നുകർന്നിരുന്നെങ്കിൽ. നിന്നു പോമന്നെനിക്കീ ജഗത്തൊക്കെയും നിന്നെ പിരിഞ്ഞാൽ നീ നഷ്ടമായാൽ. നിന്റെ ഈ പേലവ ഹാർദ തലോടൽ ഞാൻ എന്നും നുകർന്നിരുന്നെങ്കിൽ. നിന്നു പോമന്നെനിക്കീ ജഗത്തൊക്കെയും നിന്നെ പിരിഞ്ഞാൽ നീ നഷ്ടമായാൽ. നിന്നെ പിരിഞ്ഞാൽ നീ നഷ്ടമായാൽ. കുട്ടിക്കാലം ഇഷ്ടമില്ലാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. ജീവിതത്തിൽ എപ്പോഴും ഏത് പ്രായത്തിലെത്തിയാലും കുട്ടിക്കാലത്തെ ആ സന്തോഷം, ആ കളിച്ച് നടന്ന കാലം, ഇതെല്ലാം തീർച്ചയായിട്ടും ഏതൊരുവനെയും ആകർഷിക്കുന്നതാണ്. അത് ജീവിതത്തിൽ എല്ലാ കാലഘട്ടത്തിലും നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കുകയും ചെയ്യും. ഇവിടെ അതാണ് ഞാൻ ഈ കുട്ടിക്കാലം എന്ന കവിതയിലൂടെ പ്രസൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കുട്ടിക്കാലം. തുള്ളിച്ചാടി നടന്നൊരു കാലം ഉള്ളിലുയർക്കും നേരം. ഒന്നൂടെ ചെറുനാളുകൾ പുൽകാൻ എന്നുടെയുള്ളിൽ മോഹം. കൂകി വിളിക്കെ പറ്റം കൂടിന കാക്കകളെപ്പോലെന്നും കുട്ടിക്കുറുമകൾ കാട്ടും കൂട്ടം കൂട്ടിനുള്ളൊരു കാലം. നെല്ലും ചീനി കരിമ്പുകൾ എള്ളും നാടു നിറഞ്ഞ നാളിൽ പാടം പൂകി പള്ള നിറച്ചതുമോർത്തു ചിരിക്കുന്നിപ്പോൾ. പാമ്പിനുടലെപ്പോലെ വളഞ്ഞ പാടവരമ്പിൽ കൂടി പായുന്നതിലും പാടവമേറെ പാകം വന്നൊരു നാളിൽ. കണ്ണീർ തെളിനീർ ചാലിൽ മീനുകൾ എണ്ണാൻ മേനി നടിച്ചും
കൊറ്റികളേറെ കുറ്റിയടിക്കെ തെറ്റാലിക്കു കളിച്ചും കാറ്റും മഴയും മാറാം വിലയിൽ തോൽക്കില്ലെന്നതറിഞ്ഞും ചൂടിപ്പാതി നനഞ്ഞും വീണും പള്ളിക്കൂടമണഞ്ഞും പാറി നടന്നൊരു കാലം വീണ്ടും ഏറെ കൊതി പൂണ്ടോർക്കും. മാടത്തക്കിളി തത്തകൾ അണ്ണാൻ മാടപ്രാവുകളെല്ലാം കാഴ്ചകൾ കാണാൻ ഞങ്ങൾ കളിക്കും പാടത്തൊക്കെ നിരക്കും. തരുവും തണലും തുമ്പക്കാടും തിങ്ങും എന്നുടെ നാട്ടിൽ തിങ്കൾ കലയും ആറും മണലും അങ്കമൊരുക്കും നാട്ടിൽ. ഊഞ്ഞാൽ വള്ളികൾ കെട്ടിയ മാവിൻ ചോട്ടിൽ നിരക്കും പറ്റം ചക്കര മാങ്ങയ്ക്കക്കരെ എത്തിയ കാറ്റേ മാടി വിളിക്കും. അക്കരെ പൊന്മണൽ മൈതാനത്തിൽ ആർത്തു കളിക്കാനായി മാറിൽ പേറി താലോലിക്കും മണിമലയാറിൽ മതിച്ചും. ആണ്ടോടാണ്ടുകൾ മേനി ചുവപ്പിച്ചങ്കച്ചേകവർ പോലെ തീരം താണ്ടി വരുന്നോരാറിൻ വീറിൽ നാടുവിറയ്ക്കേ. ആണ്ടോടാണ്ടുകൾ മേനി ചുവപ്പിച്ചങ്കച്ചേകവർ പോലെ തീരം താണ്ടി വരുന്നോരാറിൻ വീറിൽ നാടുവിറയ്ക്കേ. വാഴപ്പിണ്ടികൾ കൂട്ടി ഇണക്കി വഞ്ചി തുഴഞ്ഞും ഞങ്ങൾ ഊറ്റം കൊണ്ടൊരു കാലം വീണ്ടും ഊറുന്നോർമ്മക്കനിയിൽ. വണ്ടിച്ചക്രം ചാലുകൾ കീറിയ കുണ്ടായുള്ള നിരത്തിൽ വല്ലപ്പോഴും തകതിമി ചൊല്ലി മെല്ലെ പോകും ശകടം. പിമ്പേയോടി മറിഞ്ഞും ഉരുണ്ടും കമ്പം കാട്ടിയ കാലം ഒക്കെയൊരോർമ്മ കമ്പിളി ഉള്ളിൽ കൂർക്കമുതിർക്കുന്നിപ്പോൾ. ഇന്നോ വീടുകൾ മാറി ഗ്രാമക്കരയിൽ മേടകളേറെ പൊങ്ങി റോഡുകൾ പൊക്കി മിനുക്കി ടാറിൽ ആറിൻ പള്ള തുരന്നു. ആറ്റിൻ തീരത്താർത്തു വളർന്നോര വഞ്ചിക്കാടുകൾ പോയി ചെല്ലക്കാറ്റിൽ അരങ്ങു തകർത്തോർക്കില്ലവുമില്ലാതായി. ആറ്റിൻ തീരത്താർത്തു വളർന്നൊരു വഞ്ചിക്കാടുകൾ പോയി ചെല്ലക്കാട്ടിൽ അരങ്ങു തകർത്തോർക്കില്ലവുമില്ലാതായി. കുന്നിൻ കുടവയറൊട്ടി ചേലിൽ പുഞ്ചയ്ക്കുദരം വീർത്തു ചക്രം വച്ചു നനച്ചൊരു പാടം ചിത്രത്താളിൽ ഒതുങ്ങി. പൊന്നു പുതച്ച പാടക്കരകൾ എങ്ങോ പോയി മറഞ്ഞു. വഴുതന വെള്ളരി വെണ്ടകളെല്ലാം നിഴലായി മണ്ണിൽ തങ്ങി. ദാഹം തീർത്ത കുളത്തിൽ വളർന്നു ഗേഹം കോട്ട കണക്കെ. ഗ്രാമപ്പാട്ടുകൾ പാടിയ പാണക്കിളിവിട്ടെങ്ങോ പോയി. നിത്യച്ചോലകൾ വറ്റി വയലും ചത്തു വിത്തു മലർന്നു. സ്വർണ്ണക്കതിരൊളി തീരം മുങ്ങി കണ്ണീരണിയും കണ്ടാൽ ആരും അടുക്കാത്താടകയാണി നാബാല്യത്തിൻ സഖിയാർ. ചാമ്പൽ മൂടിയ തീക്കനൽ പോലെ നൊമ്പരമൽപ്പം മങ്ങി. ആരും അടുക്കാത്താടകയാണിന്നാബാല്യത്തിൻ സഖിയാർ. ചാമ്പൽ മൂടിയ തീക്കനൽ പോലെ നൊമ്പരമൽപ്പം മങ്ങി. എല്ലാം എന്നുടെ ഹൃത്തിൽ മയങ്ങുന്നെഴുതാ കാവ്യം പോലെ. ഉള്ളം ക്യാമറ മറ്റുള്ളോർക്കായി എങ്ങനെ കാട്ടാനാവും. വാക്കുകൾ ചേർത്തിഹ വയ്പ്പു ഞാനൻ ദുഃഖത ചിത്രം മുന്നിൽ. വാക്കുകൾ കോർത്തിഹ വയ്പ്പു ഞാനൻ ദുഃഖത ചിത്രം മുന്നിൽ.